Hi friends, once again welcome back to Zain Media. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് സൈക്കിൾ റീസ്റ്റോറേഷൻ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും ലേറ്റസ്റ്റ് വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ തരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ ഒരു സൈക്കിളാണ് റീസ്റ്റോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് അത്യാവശ്യം കുറേ കാലമായിട്ട് നിർത്തിയിട്ട് റെസ്റ്റ് പിടിച്ചൊരു സൈക്കിളാണിത്. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ ഗിയറാണെങ്കിൽ ഫുൾ കംപ്ലൈൻറ്റുമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഗിയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് നമ്മൾ നോർമൽ ഫ്രീ വീൽ ഇട്ടിട്ട് ഗിയർ ഒഴിവാക്കി കൊടുക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ ഈ ഒരു സൈക്കിൾ റിസ്റ്റോറേഷൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.